ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒജൈവുകളെ കുറിച്ചാണ്. ഒരു ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ്റെ ഡയഗ്രാമിൻ്റെ രൂപത്തിലുള്ള അവതരണത്തെയാണ് ഒജൈവുകൾ എന്ന് പറയുന്നത്. ഫ്രീക്വൻസികളെ പരസ്പരം കൂട്ടുന്നതിനെയാണ് നമ്മൾ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി എന്ന് പറയുന്നത്. ഈ ഒജൈവുകൾക്ക് മറ്റൊരു പേര് കൂടിയുണ്ട്. ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കർവുകൾ എന്നും നാം ഒജൈവുകളെ വിളിക്കുന്നു. ഒജൈവുകൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ലെസ് ദാൻ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കർവ് അല്ലെങ്കിൽ ലെസ് ദാൻ ഒജൈവ്. രണ്ടാമത്തത് മോർ ദാൻ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കർവ് ഓർ മോർ ദാൻ ഒജൈവ്. ഇനി നമുക്ക് ലെസ് ദാൻ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കർവ് അഥവാ ലെസ് ദാൻ ഒജൈവ് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ലെസ് ദാൻ ഒജൈവ് വരയ്ക്കുന്നതിന് വേണ്ടി തന്നിരിക്കുന്ന ഡാറ്റയിലെ അപ്പർ ലിമിറ്റുകളെയാണ് ഉപയോഗിക്കുന്നത്. ശേഷം നമ്മൾ ഫ്രീക്വൻസികളെ മുകളിൽ നിന്ന് താഴോട്ട് പരസ്പരം കൂട്ടിച്ചേർത്ത് എഴുതുക. അതായത് ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കാണുക. ശേഷം ഓരോ അപ്പർ ലിമിറ്റിൻ്റെയും കറസ്പോണ്ടിങ് ആയ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസിയെ നമ്മൾ ഗ്രാഫിൽ അടയാളപ്പെടുത്തുന്നു. ശേഷം നമ്മൾ ഈ പോയിന്റുകളെ ജോയിൻ ചെയ്യിക്കുന്നു. അപ്പോൾ നമുക്ക് ഒരു ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കർവ് ലഭിക്കുന്നു. അതിന് നമ്മൾ ലെസ് ദാൻ ഒജൈവ് അല്ലെങ്കിൽ ലെസ് ദാൻ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കർവ് എന്ന് വിളിക്കുന്നു. ഈ ലെസ് ദാൻ ഒജൈവിന് റൈസിംഗ് കർവ് എന്നും നമ്മൾ സാധാരണയായി പറയുന്നു. ഒരു ലെസ് ദാൻ ഒജൈവ് എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് നോക്കാം. ഇവിടെ ഒരു പ്രോബ്ലം തന്നിട്ടുണ്ട്. ക്ലാസ് 0, 10, 10, 20, 20, 30 അങ്ങനെ 40, 50 വരെ. അതിൻ്റെ ഫ്രീക്വൻസി 5, 15, 20, 12, 10. ഇനി നമ്മൾ ലെസ് ദാൻ ഒജൈവ് കാണുമ്പോൾ നമ്മൾ പറഞ്ഞത് തന്നിരിക്കുന്ന ക്ലാസിൻ്റെ അപ്പർ ലിമിറ്റുകളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? അപ്പർ ലിമിറ്റുകളെ നമ്മൾ മാറ്റി എഴുതുന്നു. 10, 20, 30, 40, 50 എന്ന് മാറ്റി എഴുതുന്നു. ശേഷം അതിൻ്റെ ലെസ് ദാൻ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കാണുന്നു. ലെസ് ദാൻ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കാണുന്നത് ആദ്യത്തെ അപ്പർ ക്ലാസിൻ്റെ ഫ്രീക്വൻസി 5 ആണ്. അല്ലെങ്കിൽ ആദ്യത്തെ ക്ലാസിൻ്റെ ഫ്രീക്വൻസിയും 5 തന്നെയാണ്. ആ ഫ്രീക്വൻസിയോട് അതിൻ്റെ തൊട്ട് താഴെയുള്ള ഫ്രീക്വൻസി കൂട്ടുക. 5നോട് 15 കൂട്ടുക. അപ്പോൾ നമുക്ക് 20 എന്ന ഉത്തരം കിട്ടുന്നു. ഈ 20നോട് അതിന് താഴെയുള്ള 20 എന്ന ഫ്രീക്വൻസി ആഡ് ചെയ്യുക. അപ്പോൾ 40 എന്ന് കിട്ടുന്നു. അതിനോട് ഈ ഉത്തരത്തോട് വീണ്ടും 12 ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് 52 എന്ന് കിട്ടുന്നു. വീണ്ടും 10 ആഡ് ചെയ്യുക. 62 എന്ന ഉത്തരം കിട്ടുന്നു. അപ്പോൾ ലെസ് ദാൻ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി നമ്മൾ കാണുന്നത് മുകളിൽ നിന്ന് ഓരോ ഫ്രീക്വൻസിയെയും പരസ്പരം കൂട്ടിച്ചേർത്ത് എഴുതിയാൽ നമുക്ക് ലെസ് ദാൻ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി ലഭിക്കും. ഇനി നമുക്ക് ഡയഗ്രാം വരയ്ക്കാം. നമ്മൾ എക്സ് ആക്സിസിൽ നമ്മൾ ക്ലാസ് തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്. 0, 10, 10, 20 എന്നിങ്ങനെ 40, 50 വരെ അടയാളപ്പെടുത്തുന്നു. ഇനി വൈ ആക്സിസിൽ നമ്മൾ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസിയാണ് അടയാളപ്പെടുത്തേണ്ടത്. അതുകൊണ്ട് നമ്മുടെ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി ഇതിൻ്റെ മാക്സിമം എന്ന് പറയുന്നത് 62 ആണ്. അതുകൊണ്ട് 62 എന്ന് പറയുന്ന വിലയെ ഉൾക്കൊള്ളാവുന്ന രൂപത്തിലുള്ള ഒരു യൂണിറ്റ് ഓഫ് മെഷർമെൻറ്റ് നമുക്കെടുക്കാം. ഇവിടെ ഞാൻ 1 സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് 10 യൂണിറ്റിനെ കണക്കാക്കുന്ന രൂപത്തിലാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ 10, 20 അങ്ങനെ 70 വരെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു നമ്മൾ ലെസ് ദാൻ ഒജൈവ് വരയ്ക്കേണ്ടത് അപ്പർ ലിമിറ്റ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ അപ്പർ ലിമിറ്റ് 10 ആണ്. 10ൻ്റെ കറസ്പോണ്ടിങ് ആയ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി 5 ആണ്. അത് നമ്മൾ 10ന് മുകളിൽ 5ന് നേരെയായി ഒരു പോയിന്റ് അടയാളപ്പെടുത്തുന്നു. അടുത്തത് അപ്പർ ക്ലാസ് 20 ആണ്. അതിൻ്റെ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി 20 ആണ്. അത് അടയാളപ്പെടുത്തുന്നു. അപ്പർ ലിമിറ്റ് 30ൻ്റെ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി 40, അത് അടയാളപ്പെടുത്തുന്നു. അപ്പർ ലിമിറ്റ് 40ൻ്റെ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി 52 ആണ്. അത് അടയാളപ്പെടുത്തുന്നു. അപ്പർ ലിമിറ്റ് 50ൻ്റെ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി 62 അടയാളപ്പെടുത്തുന്നു. അപ്പോൾ നമുക്ക് കുറേ പോയിന്റുകൾ ഈ ഗ്രാഫ് പേപ്പർ ലഭിക്കും. ശേഷം നമ്മൾ ഈ പോയിന്റുകളെ നമ്മൾ എന്ത് ചെയ്യുന്നു? ജോയിൻ ചെയ്യുന്നു. അപ്പോൾ നമുക്കൊരു റൈസിംഗ് കർവ് കിട്ടും. ഇനി ഇവിടെ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ലെസ് ദാൻ ഒജൈവിനെ നമ്മൾ എക്സ് ആക്സിസിലേക്ക് കണക്ട് ചെയ്യിക്കണം. അതുകൊണ്ട്
ആദ്യത്തെ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി നമ്മൾ അടയാളപ്പെടുത്തിയത് 5 എന്നാണ്. ആ പോയിന്റിൽ നിന്ന് 0 അല്ലെങ്കിൽ ഒറിജിനിലേക്ക് നമ്മൾ ഈ ലെസ് ദാൻ ഒജൈവിനെ നീട്ടി വരയ്ക്കുന്നു. അപ്പോൾ അങ്ങനെ നീട്ടി വരയ്ക്കുമ്പോൾ ഡോട്ടഡ് ലൈൻ ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. ഇനി നമുക്ക് മോർ ദാൻ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി അല്ലെങ്കിൽ മോർ ദാൻ ഒജൈവ് എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് നോക്കാം. ഇവിടെ നമുക്കറിയാം മോർ ദാൻ ഒജൈവ് കാണാൻ നമ്മൾ ഉപയോഗിക്കുന്നത് ലോവർ ലിമിറ്റുകളായിരിക്കും. അപ്പർ ലിമിറ്റ് നമ്മൾ ലെസ് ദാൻ ഒജൈവ് കാണാൻ ഉപയോഗിച്ചിരുന്നു. ഇവിടെ മോർ ദാൻ ഒജൈവ് കാണാൻ നമ്മൾ ലോവർ ലിമിറ്റ്സ് ആണ് ഉപയോഗിക്കേണ്ടത്. ശേഷം നമ്മൾ ഫ്രീക്വൻസിയെ ആഡ് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കാണണം. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ലെസ് ദാൻ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കാണാൻ നമ്മൾ ഫ്രീക്വൻസിയുടെ മുകളിൽ നിന്ന് താഴോട്ടാണ് കൂട്ടിയത്. അല്ലെങ്കിൽ ആദ്യത്തെ ഫ്രീക്വൻസിയെ അങ്ങനെ എഴുതി ശേഷം അതിന് താഴെയുള്ള ഫ്രീക്വൻസികളെ പരസ്പരം കൂട്ടി എഴുതിയാണ് നമ്മൾ ലെസ് ദാൻ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കണ്ടത്. മോർ ദാൻ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ ചെയ്യേണ്ടത്. താഴെ നിന്ന് ഏറ്റവും അടിയിലത്തെ ഫ്രീക്വൻസി ആദ്യം അടയാളപ്പെടുത്തുക, ശേഷം അതിൻ്റെ മുകളിലേക്കുള്ള ഫ്രീക്വൻസികളെ കൂട്ടി മുകളിലേക്ക് പോവുക. ഇവിടെ നമ്മുടെ അവസാനത്തെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് 40-50 ക്ലാസിൻ്റെ 10 ആണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ മോർ ദാൻ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കാണുന്നത്? നമ്മൾ എന്ത് ചെയ്യുന്നു? ആദ്യം 10 അതുപോലെ എഴുതി വയ്ക്കുന്നു. ശേഷം 10ൻ്റെ തൊട്ട് മുകളിലുള്ള ഫ്രീക്വൻസിയെ 10നോട് ആഡ് ചെയ്യുന്നു. അപ്പോൾ 10ഉം 10ന് മുകളിലുള്ളത് 12 ആണ്. 10ഉം 12 കൂട്ടുന്നു, നമുക്ക് 22 എന്ന് കിട്ടുന്നു. ഇനി ഈ 22നോട് അതിൻ്റെ തൊട്ട് മുകളിലുള്ള 20 എന്ന ഫ്രീക്വൻസി ആഡ് ചെയ്യുന്നു. അപ്പോൾ 22 20 42 എന്ന് ഉത്തരം കിട്ടും. ഈ 42നോട് 15 ആഡ് ചെയ്താൽ 57 എന്ന് ഉത്തരം കിട്ടും. 57നോട് 5 കൂട്ടിച്ചേർത്താൽ നമുക്ക് 62 എന്ന ഉത്തരം കിട്ടും. അപ്പോൾ നമുക്ക് നേരത്തെ ലെസ് ദാൻ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസിയുടെ മാക്സിമം 62 ആണ്. മോർ ദാൻ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസിയുടെ മാക്സിമവും 62 തന്നെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി ഓരോ ലോവർ ലിമിറ്റിൻ്റെയും കറസ്പോണ്ടിങ് ആയ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി നമ്മൾ അടയാളപ്പെടുത്തി അവയെ യോജിപ്പിച്ച് വരച്ചാൽ നമുക്ക് മോർ ദാൻ ഒജൈവ് അല്ലെങ്കിൽ ഒരു ഡിക്ലൈനിങ് കർവ് നമുക്ക് ലഭിക്കും. മോർ ദാൻ ഒജൈവ് ഒരു ഡിക്ലൈനിങ് കർവാണ്, അതായത് മുകളിൽ നിന്ന് താഴോട്ട് താഴ്ന്നു വരുന്നതാണ്. ഇനി എങ്ങനെയാണ് വരയ്ക്കുന്നത് നോക്കാം. നമ്മൾ എക്സും വൈയും അടയാളപ്പെടുത്തുന്നു. എക്സിൽ ക്ലാസ് അടയാളപ്പെടുത്തി, വൈയിൽ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി അടയാളപ്പെടുത്തുന്നു. ഇനി നമ്മളോട് ഓർമ്മിക്കേണ്ടത്, നമ്മൾ ലോവർ ക്ലാസ് ആണ് ഉപയോഗിക്കേണ്ടത്. ആദ്യത്തെ ലോവർ ക്ലാസ് 0 ആണ്. 0ൻ്റെ കറസ്പോണ്ടിങ് ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി 62 ആണ്. അപ്പോൾ 62 എന്ന് പറയുന്നത് വൈ ആക്സിസിലാണ് ശരിക്കും അടയാളപ്പെടുത്തുക. അത് അടയാളപ്പെടുത്തുന്നു. അടുത്ത ലോവർ ലിമിറ്റ് 10, അതിൻ്റെ കറസ്പോണ്ടിങ് ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി 57 അടയാളപ്പെടുത്തുന്നു. 20ന് നേരെ 42 അടയാളപ്പെടുത്തുന്നു. 30ന് നേരെ 22 അടയാളപ്പെടുത്തുന്നു. 40ന് നേരെ 10 അടയാളപ്പെടുത്തുന്നു. ഇങ്ങനെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മൾ ഈ പോയിന്റുകളെ നമ്മൾ ചേർത്ത് വരച്ചാൽ നമുക്കൊരു ഡിക്ലൈനിങ് കർവ് അഥവാ മോർ ദാൻ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കർവ് അല്ലെങ്കിൽ മോർ ദാൻ ഒജൈവ് ലഭിക്കും. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഈ കർവിനെ നമ്മൾ എക്സ് ആക്സിസിലേക്ക് നമ്മൾ ഡോട്ടഡ് ലൈൻ ഉപയോഗിച്ച് കൂട്ടിച്ചേർക്കുന്നു. ആ കൂട്ടിച്ചേർക്കുന്നത് തൊട്ടടുത്ത ക്ലാസിൻ്റെ നേരെയായിരിക്കും എന്നതുകൂടി ഓർമ്മിക്കുക. ഇപ്രകാരമാണ് ലെസ് ദാൻ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കർവും മോർ ദാൻ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കർവും കാണുന്നത്. ഇനി നമുക്ക് ഈ രണ്ട് കർവുകളും ഒരേ ചിത്രത്തിൽ തന്നെ നമുക്ക് വരയ്ക്കാം. അപ്പോൾ അത് നമുക്ക് ലെസ് ദാൻ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കർവ് വരയ്ക്കാം. അതിനുശേഷം മോർ ദാൻ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കർവും വരയ്ക്കാം. ഒരു ഡയഗ്രാമിൽ തന്നെ രണ്ടിനെയും നമ്മൾ അടയാളപ്പെടുത്തുന്നു. ഇനി നമ്മൾ പറയുന്നത് ഈ ലെസ് ദാൻ ഒജൈവ് അല്ലെങ്കിൽ മോർ ദാൻ ഒജൈവ്സുകൾ ഉപയോഗിച്ച് നമുക്ക് മീഡിയനെ കണ്ടുപിടിക്കാൻ കഴിയും. നമ്മൾ ഹിസ്റ്റോഗ്രാം ഉപയോഗിച്ച് മോഡ് കണ്ടുപിടിച്ചിരുന്നു. ഇവിടെ ഒജൈവ്സ് ഉപയോഗിച്ച് നമുക്ക് മീഡിയൻ കണ്ടുപിടിക്കാം.
അപ്പോൾ മീഡിയം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? ലെസ് ദാൻ ഒജൈവും മോർ ദാൻ ഒജൈവും ഒരേ ഗ്രാഫിൽ തന്നെ വരയ്ക്കണം. അങ്ങനെ വരച്ചാൽ നമുക്ക് ചിത്രത്തിൽ കാണുന്നത് പോലെ ഈ രണ്ട് കർവുകൾ ലെസ് ദാൻ ഒജൈവും മോർ ദാൻ ഒജൈവും ഒരു ബിന്ദുവിൽ വെച്ച് കൂട്ടിമുട്ടുന്നു. അങ്ങനെ രണ്ട് കർവുകളും കൂട്ടിമുട്ടിയ ബിന്ദുവിൽ നിന്ന് താഴോട്ട് ഒരു പെർപെൻഡിക്കുലർ വരയ്ക്കുന്നു. എക്സ് ആക്സിസിലേക്ക് നമ്മളൊരു പെർപെൻഡിക്കുലർ വരച്ചു കഴിഞ്ഞാൽ ആ പെർപെൻഡിക്കുലർ എക്സ് ആക്സിസിൽ എവിടെയാണോ ടച്ച് ചെയ്യുന്നത് ആ ടച്ച് ചെയ്യുന്ന പോയിന്റിലെ വിലയായിരിക്കും മീഡിയൻ്റെ വില. അത് ഈ ചിത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഇത്രയും നേരം എൻ്റെ വാക്കുകൾ ശ്രവിച്ച എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. നമുക്ക് ഉടനെ നേരിൽ കാണാമെന്ന പ്രതീക്ഷയോടുകൂടി. ഓക്കെ, താങ്ക് യു.